നമ്മുടെ അടിപൊളി മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. അപ്പോൾ നമുക്ക് മുളക് ചമ്മന്തി ഉണ്ടാക്കാനായിട്ട് ഞങ്ങളുടെ വറ്റൽമുളക് എടുത്തിട്ടുണ്ട്. അപ്പോൾ 10-15 വറ്റൽമുളക് ഉണ്ട്. ഇത് ഓരോരുത്തരുടെ എരിവിനനുസരിച്ച് നമുക്ക് വറ്റൽമുളക് എടുക്കാം. ഇനി നമുക്ക് ആവശ്യം ഉള്ളിയാണ്. ചുവന്നുള്ളി തന്നെ എടുക്കാൻ ശ്രദ്ധിക്കുക. ഇതിൽ ഒരു 10-20 ചുവന്നുള്ളി കാണും. ചുവന്നുള്ളിക്കാണ് കൂടുതലും ടേസ്റ്റ്. അപ്പോൾ ഞാനിവിടെ എടുത്തേക്കുന്ന വാളംപുളിയാണ്. പുളി ഓരോരുത്തരുടെ ആവശ്യത്തിന് എടുക്കാം. നമുക്കിനി ആ മുളകിനെ ഒന്ന് വറുത്തെടുക്കാം. അതിന് നമ്മൾ സ്റ്റൗ ഓൺ ചെയ്ത് നമുക്കതിലേക്ക് എണ്ണ ഇട്ട് കൊടുക്കാം. എണ്ണ ചൂടായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിലേക്ക് മുളക് ഇട്ട് കൊടുക്കാം. മുളക് ഫ്രൈ ചെയ്യുമ്പോൾ ശ്രദ്ധിക്കണം, ഇത് കരിഞ്ഞു പോകല്ലേ. കരിഞ്ഞു പോയാൽ ഇതിന്റെ ടേസ്റ്റ് പോകും. അപ്പോൾ നമ്മുടെ മുളക് ഏകദേശം ഫ്രൈ ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് കോരി മാറ്റാം. അപ്പോൾ ഇനി ഇതിലേക്ക് നമ്മുടെ ഉള്ളി ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതൊന്ന് ചെറുതായിട്ട് റോസ്റ്റ് ചെയ്തെടുക്കാം. ഇതിലേക്ക് ഞാൻ ഇനി ഒരു രണ്ട് കറിവേപ്പിലയും കൂടെ ചേർത്ത് കൊടുക്കുവാണേ. അപ്പോൾ ഇനി നമ്മൾ എടുത്തു വെച്ചിരുന്ന വാളംപുളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇനി ഇതെല്ലാം ഈ എണ്ണയിൽ കിടന്ന് ഒന്ന് റോസ്റ്റ് ആയി വരട്ടെ. നമ്മുടെ ചമ്മന്തിക്ക് ആവശ്യമായ ഉപ്പും കൂടെ ഇപ്പം ചേർത്ത് കൊടുക്കാവേ. ഇത് ഏകദേശം ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യുന്ന ഇതിൽ നിന്ന് കോരിയെടുക്കാം. അപ്പോൾ അതെല്ലാം എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് ആറി കഴിയുമ്പോൾ മിക്സിയുടെ ജാറിലിട്ടൊന്ന് അടിക്കാം. അപ്പോൾ ഇതെല്ലാം ആറി കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതെല്ലാം ഒന്ന് അരച്ചെടുക്കാം. അപ്പോൾ ഇത് ആറിയിട്ടുണ്ട്. ഇനി നമുക്ക് മിക്സിയുടെ ചെറിയ ജാറിലേക്ക് ഇട്ട് കൊടുക്കാം. ഞങ്ങളിത് ചെറുതായിട്ടൊന്ന് ക്രഷ് ചെയ്തിട്ടുണ്ട്. ഇതൊന്നുകൂടെ ഇളക്കിയിട്ട് ഒന്നുകൂടെ ക്രഷ് ചെയ്യാം. നേരത്തെ നമ്മൾ ഉള്ളിയും മുളകും വറുത്തെടുത്ത ആ എണ്ണ ബാക്കിയുണ്ടെങ്കിൽ അത് ഒഴിച്ചു കൊടുക്കാം. ഞങ്ങളിത് അരച്ചെഴുതിയിട്ടുണ്ട്. അപ്പം നിങ്ങൾക്ക് ഒത്തിരി ഫൈൻ പേസ്റ്റ് അരയ്ക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ അരയ്ക്കും. ഇപ്പം ഞങ്ങളിപ്പോൾ തരിയായിട്ട് ഉള്ളത് രീതിയിലാണ് അരച്ചെടുത്തേക്കുന്നത്. നമ്മൾ ഇതിലേക്ക് 1 ടീസ്പൂൺ പച്ച വെളിച്ചെണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. നമ്മുടെ അടിപൊളി മുളക് ചമ്മന്തി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെങ്കിൽ പ്ലീസ് എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ.